നമസ്കാരം, നിളയോര വിശേഷങ്ങളിലേക്ക് സ്വാഗതം. റോഡിന് കുറുകെ ചാടിയ നായയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസ് നിയന്ത്രണം വിട്ട് മതിലിലിടിച്ചു. അപകടത്തിൽ മുൻ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ ഉൾപ്പെടെ 7 പേർക്ക് പരിക്ക്. ചാലിശ്ശേരി കവുക്കോട് റോയൽ ഡെന്റൽ കോളേജ് റൂട്ടിൽ ചൊവ്വാഴ്ച രാവിലെ 7:30 അപകടം. ചാലിശ്ശേരിയിൽ നിന്നും രാവിലെ 7:30 പുറപ്പെട്ട് കവുക്കോട് റോയൽ ഡെന്റൽ കോളേജ് കൂനമൂശി വഴി എടപ്പാളിലേക്ക് പോകുന്ന തമീം ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന് കുറുകെ ചാടിയ നായയെ രക്ഷിക്കാൻ വേണ്ടി ഡ്രൈവർ ബസ് വെട്ടിച്ചതോടെ നിയന്ത്രണം നഷ്ടമായി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ബസ്സിൽ കൂടുതൽ ചാലിശ്ശേരി ഡെന്റൽ കോളേജിലെ വിദ്യാർത്ഥികൾ ആയിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിന്റെ മുൻവശത്തെ ചില്ല് തകർന്നതിനാൽ മുൻവശത്ത് ഇരുന്നും നിന്നും യാത്ര ചെയ്തവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽ പരിക്കേറ്റ 7 പേരെയും പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിസിടിവി ന്യൂസ്, തൃത്താല. അപകടം പതിവായ പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വിവിധയിടങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി അധികൃതർ. വിളയൂർ ഗവൺമെന്റ് യു പി സ്കൂൾ പരിസരത്തും സീബ്ര ലൈനുകളും ഹമ്പ് സ്ട്രിപ്പുകളും സ്ഥാപിച്ചു. അപകടം പതിവായ പട്ടാമ്പി പുലാമന്തോൾ പാതയിലാണ് സുരക്ഷാ സംവിധാനങ്ങളുമായി അധികൃതർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പാതയിലെ വിളയൂർ കൊപ്പം തുടങ്ങിയ അപകടം നടക്കുന്ന വിവിധ ഇടങ്ങളിലാണ് സീബ്ര ലൈനുകളും ഹമ്പ് സ്ട്രിപ്പുകളും സ്ഥാപിച്ചിട്ടുള്ളത്. രാത്രികാലങ്ങളിലാണ് ഇതിന്റെ പ്രവൃത്തികൾ ഇവിടെ നടപ്പാക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 30-ലേറെ അപകടങ്ങളാണ് ഈ പാതയോരത്ത് നടന്നത്. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. വിളയൂർ ഗവൺമെന്റ് യു പി സ്കൂൾ സമീപത്തും അപകടം പതിവായിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് നിരന്തരമായി ഇവിടെ വാഹനാപകടങ്ങൾ സംഭവിച്ചത്. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തും സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും പുളിഞ്ചോട് കൂട്ടായ്മയുമെല്ലാം ചേർന്ന് ഭീമ ഹർജിയും ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ്, എൻഫോഴ്സ്മെന്റ് വിഭാഗവും പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും പാതയിൽ പരിശോധന നടത്തി. തുടർന്നാണ് സീബ്ര ലൈൻ മാഞ്ഞ സ്ഥലങ്ങളിൽ സീബ്ര ലൈൻ സ്ഥാപിക്കുവാനും അപകടം പതിവാകുന്ന ഇടങ്ങളിൽ ഹമ്പ് സ്ട്രിപ്പുകൾ ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുവാനുമുള്ള നടപടികൾ സ്വീകരിച്ചത്. കൊപ്പം ആശുപത്രിക്ക് സമീപവും സീബ്ര ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പലപ്പോഴും വാഹനങ്ങളുടെ അമിത വേഗതയാണ് ഈ പാതയിൽ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. ഇതിന് പരിഹാരം കാണുക കൂടിയാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. ചെറുതുരുത്തിയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് 25 ലക്ഷം രൂപ പിടികൂടി. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചെറുതുരുത്തി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് പണം പിടികൂടിയത്. കേരള കലാമണ്ഡലത്തിന് മുന്നിൽ വെച്ച് 2 പേർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നാണ് 25 ലക്ഷം രൂപ പിടികൂടിയത്. പോലീസ് ഉദ്യോഗസ്ഥർ ഇലക്ഷൻ കമ്മീഷനെ വിവരമറിയിക്കുകയും കമ്മീഷനെത്തി ആദായ നികുതി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുകയും ഇവർക്ക് പണം കൈമാറുകയും ചെയ്തു. വിശദമായ പരിശോധനകൾ നടക്കുന്നുണ്ടെന്നും പണത്തിന്റെ കൃത്യമായ ഉറവിടം തെളിയിക്കാനായാൽ പണം തിരികെ നൽകുമെന്നും മറ്റു നിയമ നടപടികൾക്ക് വിധേയമാകേണ്ട സാഹചര്യമില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ പണത്തിന്റെ കൃത്യമായ ഉറവിടം തെളിയിക്കാനാകാത്ത സാഹചര്യമുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും ഉടനെ തന്നെ അന്വേഷണത്തിനുശേഷം മറ്റു വിവരങ്ങൾ അറിയിക്കാമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. സിസിടിവി ന്യൂസ്, തളി. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച വല്ലപ്പുഴ മുളയൻകാവ് റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ തുടങ്ങി. റബ്ബറൈസിംഗ് പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. പാതയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 3 വർഷങ്ങൾക്ക് മുമ്പ് നവീകരിച്ച വല്ലപ്പുഴ മുളയൻകാവ് റോഡ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായാണ് പൊളിക്കേണ്ടി വന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും പൈപ്പുകൾ സ്ഥാപിക്കുവാൻ പൊളിച്ചതോടെ റോഡ് പാടെ തകർന്ന അവസ്ഥയിലായി. ഇതിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് ഇപ്പോൾ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ നടക്കുന്നത്. ജലവിഭവ വകുപ്പിന്റെ 2.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് പുനരുദ്ധാരണം പുരോഗമിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി പാതയിൽ ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനകം തന്നെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് മുഹമ്മദ് മുഹസിൻ MLA പറഞ്ഞു. നമ്മുടെ വല്ലപ്പുഴ മുളയങ്കാവ് റോഡ് നേരത്തെ BMBC ചെയ്തിരുന്നതാണ്. ജലജീവൻ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി ഇരുവശങ്ങളിലും വലിയ പൈപ്പ് ലൈൻ ഇടുന്ന പ്രവർത്തനം നടന്നു. അതിന്റെ ഭാഗമായിട്ട് റോഡ് പൊളിക്കേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ റോഡിന്റെ റീസ്റ്റോറേഷൻ വർക്കാണ് ഇപ്പൊ നേരത്തെ 2 സൈഡും അത്യാവശ്യം റീസ്റ്റോറേഷൻ വർക്ക് നടന്നു. അതിന്റെ അവസാന ഘട്ടം എന്നുള്ള നിലക്കാണ് BC ഓവർലേ ചെയ്തുകൊണ്ട് പൂർത്തീകരിക്കുന്നത്. ഇതിൽ കുറച്ച് കോൺക്രീറ്റ്, ചില ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. 1-2 ഭാഗത്ത് ചില അപകടങ്ങൾ പിടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് ഈ BC ഓവർലേയുടെ ശേഷം അവിടെയൊക്കെ തന്നെ സുരക്ഷിതമാക്കാനുള്ള പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടക്കും.
അതോടൊപ്പം ഒന്ന് രണ്ട് ഭാഗത്ത് പൈപ്പ് ലൈന് ഇപ്പോഴും ചില പൊട്ടിയതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വാട്ടർ അതോറിറ്റിയോട് പറഞ്ഞ് ആ ഭാഗം കൂടി പൂർത്തീകരിക്കാനുള്ള നടപടി കൂടി സ്വീകരിക്കുന്നതാണ്. ബ്ലോക്ക് ഇപ്പോൾ മഴയൊന്നും ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർക്കണം എന്നാണ് കരുതുന്നത്, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ. എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ വിലയിരുത്തി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. തൃത്തല ഹൈസ്കൂൾ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശോജ്വലമായ തുടക്കം. കെ എം ജി മാവൂരും ജിംഖാന തൃശൂരും തമ്മിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ 3-1 ജിംഖാന തൃശൂർ വിജയിച്ചു. തൃത്താലം സാംസ്കാരിക വേദിയും ജിംഖാന ആലൂരും എഫ് സി തൃത്താലയും സംയുക്തമായാണ് 1-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് തൃത്താലയിൽ സംഘടിപ്പിക്കുന്നത്. തൃത്താല ഡോക്ടർ കെ ബി മേനോൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. തൃത്താല വെള്ളിയാങ്കലിൽ നിന്നും ആരംഭിച്ച വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. എസ് എഫ് എ സംസ്ഥാന പ്രസിഡന്റ് കെ എ ലെനിൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റ് കമ്മിറ്റി പ്രസിഡന്റ് എം ആർ മനീഷ് അധ്യക്ഷനായി. തൃത്താലം പ്രസിഡന്റ് കെ വി എ ഫൈസൽ, എം മണികണ്ഠൻ, പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി, ബ്ലോക്ക് മെമ്പർ മാളിയക്കൽ ബാവ, വാർഡ് മെമ്പർമാരായ എം ഗോപിനാഥൻ, പി വി മുഹമ്മദ് അലി, പി വി ഷാജഹാൻ, പത്തിൽ അലി, എസ് എഫ് എ ജില്ലാ സെക്രട്ടറി വാഹിദ്, എം എൻ മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. ടൂർണമെന്റിന്റെ ആദ്യ ദിനത്തിൽ കെ എം ജി മാവൂരും ജിംഖാന തൃശൂരും ഏറ്റുമുട്ടി. മത്സരത്തിൽ 3-1 ജിംഖാന തൃശൂർ വിജയിച്ചു. ഒരു മാസം നീണ്ടുനിൽക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ 23 ടീമുകൾ പങ്കെടുക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ധനശേഖരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. 8,000 പേർക്കിരിക്കാവുന്ന ഗ്യാലറിയിൽ സ്ത്രീകൾക്ക് പ്രത്യേക ഇരിപ്പിടങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. സുരക്ഷയുടെ ഭാഗമായി ടൂർണമെന്റിന് 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സി സി ടി വി ന്യൂസ്, തൃത്താല. ചെലക്കര നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് യന്ത്രങ്ങളടക്കമുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിതരണം ചെയ്തു. ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർ എം എ ആശ, അസിസ്റ്റന്റ് റിട്ടേൺ ഓഫീസർ ടി പി കിഷോർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. വിതരണത്തിന്റെ നടപടിക്രമങ്ങൾ വിലയിരുത്താൻ തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐ എ എസ് സ്ഥലത്തെത്തി. തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ ആദ്യ ബൂത്തിലേക്ക് പോകുന്ന വാഹനത്തെ അദ്ദേഹം യാത്രയാക്കി. തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചു. രാവിലെ 8 തന്നെ ചേലക്കര നിയോജക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളിലായി പ്രവർത്തിക്കുന്ന 180 ബൂത്തുകളിലേക്കുള്ള ഇലക്ഷൻ സാമഗ്രികൾ വിതരണം ചെയ്യൽ ആരംഭിച്ചിരുന്നു. ഒരു ബൂത്തിലേക്ക് പ്രിസൈഡിംഗ് ഓഫീസർ അടക്കം 4 ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമടങ്ങുന്ന 5 പോകുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനുശേഷം 13-ാം തീയതി വോട്ടിംഗ് യന്ത്രങ്ങൾ ചെറുതുരുത്തി സ്കൂളിൽ എത്തിച്ചതിനുശേഷം സീൽ ചെയ്ത് പൂട്ടിവെക്കും. 23-ാം തീയതി വോട്ടെണ്ണലും ഇവിടെ വെച്ചു തന്നെയാണ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി 100 പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനവും 100 വാഹനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. സി സി ടി വി ന്യൂസ്, തളി. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നു. രാവിലെ ഡി ഡി ഇ പി സുനിജ ഉദ്ഘാടനം ചെയ്തു. എടപ്പലം സ്കൂളിലാണ് കലോത്സവം പുരോഗമിക്കുന്നത്. എടപ്പലം പി ടി എം എത്തിങ്കാന ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നത്. മേള 2 പിന്നിടുകയാണ്. മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ പാലക്കാട് ഡി ഡി ഇ പി സുനിജ നിർവഹിച്ചു. അതിന്റെ സംഘാടക മികവ് കൊണ്ടും കുട്ടികളുടെ എണ്ണത്തിലുള്ള ഗണ്യമായ വർദ്ധനവ് കൊണ്ടും വിവിധ കലകളുടെ ചിട്ടയായ ഒരു ക്രമീകരണം കൊണ്ടും നമ്മുടെ ഏഷ്യയിലെ തന്നെ
ഏറ്റവും മികവുറ്റ കൗമാര കലകളുടെ മഹാസംഗമമാണ്. ഇത്തരം മേളകൾ സംഘടിപ്പിക്കുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെയും രക്ഷിതാക്കളുടെയും നമ്മുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യത്തിലൂടെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിപാടികൾ കണ്ട് ആസ്വദിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന അതാണ് അവർക്കൊരു വേദി ഒരുക്കുക, അതാണ് നമ്മുടെ ഇത്തരം മേളകളിലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീനാർ ചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ഈ ഒരു അവാർഡ് പ്രഖ്യാപനം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് പോലും ഇത് പ്രാപ്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു അവാർഡായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഞാൻ 30 വർഷമായി അമേച്ചർ നാടകരംഗത്തെ സജീവ പ്രവർത്തകയാണ്. പക്ഷെ അന്നൊന്നും ബീനാർ ചന്ദ്രനെ ആരും അറിഞ്ഞിരുന്നില്ല. ഒരു സിനിമയുടെ അവാർഡ് കിട്ടിയപ്പോഴാണ് ബീനാർ ചന്ദ്രൻ ഇങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സിനിമയുടെ സ്വീകാര്യത എന്താണെന്ന്. ഒരു സിനിമാ താരത്തിനെ ആളുകൾ നോക്കിക്കാണുന്നത് വല്ലാത്തൊരു, ഞാനത് വിചിത്രമായിട്ട് നോക്കിക്കാണുകയാണ്. എന്താണ് ഈ ഒരു കലാരൂപത്തിന് ഇത്രത്തോളം സ്വീകാര്യത എന്ന് അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുകയാണ്. സ്കൂൾ PTA പ്രസിഡന്റ് ശശികുപ്പോത്ത് അധ്യക്ഷനായിരുന്നു. പാലക്കാട് SSKDPC കെ ജയപ്രകാശ്, പട്ടാമ്പി AO RP ബാബുരാജ്, BPC VP മനോജ്, സ്കൂൾ പ്രധാനാധ്യാപകൻ മുഹമ്മദ് ചങ്ങനംകാട്ടിൽ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി VP ഹമീദ്, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ വേദികളിലായി രചനാ മത്സരങ്ങൾ ഉൾപ്പെടെ അരങ്ങേറി. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ 2-ാം നാളിൽ സ്റ്റേജ് തര മത്സരങ്ങളാണ് പ്രധാനമായും നടന്നത്. 22 വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. ബുധനാഴ്ച കലാമത്സരങ്ങൾ വേദികളിൽ സജീവമാകും. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ 2-ാം നാളിൽ സ്റ്റേജ് തര മത്സരങ്ങളാണ് പ്രധാനമായും നടന്നത്. 22 വേദികളിലായാണ് മത്സരങ്ങൾ പുരോഗമിച്ചത്. ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, ഗസലാലാപനം, ലളിതഗാനം തുടങ്ങിയ മത്സരങ്ങളും 2-ാം ദിനത്തിൽ നടന്നു. മദ്യചൊല്ലൽ, പ്രസംഗം, കടങ്കഥ, അഭിനയഗാനം, ചിത്രരചന, കാർട്ടൂൺ, ഉപന്യാസരചന, കഥാരചന, കവിതാരചന, അറബി കലോത്സവം, സംസ്കൃതോത്സവം തുടങ്ങിയവയിലും മത്സരങ്ങൾ ഉണ്ടായി. मेरा गीत चांद है न चांदनी है आजकल, मेरा गीत चांद है न चांदनी है आजकल, न किसी के प्यार की न किसी के प्यार की ये रोकनी है आजकल. सत्य മേള 3-ാം നാളായ ബുധനാഴ്ച 10 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഭരതനാട്യം, മോഹിനിയാട്ടം, കേരളനടനം, വഞ്ചിപ്പാട്ട്, നാടൻപാട്ട്, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, തിരുവാതിരക്കളി, കഥാപ്രസംഗം തുടങ്ങിയ പ്രധാന ഇനങ്ങളിലെ മത്സരങ്ങൾ നാളെ നടക്കും. പട്ടാമ്പി നിളയോരത്തെ ടൗൺ പാർക്ക് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. പാർക്കിന്റെ 2-ാം ഘട്ട പ്രവൃത്തികൾ ആരംഭിച്ചു. അടുത്ത മാസത്തോടെ പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. പട്ടാമ്പി ഭാരതപ്പുഴയോരത്ത് നിർമ്മിച്ചിട്ടുള്ള ടൗൺ പാർക്കിന്റെ 2-ാം ഘട്ട നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 2-ാം ഘട്ട പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. 2-ാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കി അടുത്ത മാസത്തോടെ പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. പാർക്കിന്റെ 1-ാം ഘട്ടത്തിൽ 90 ലക്ഷം രൂപ അനുവദിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഇതിനകം പൂർത്തിയായിരുന്നു.
ചെറുകിട ജലസേചന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. പഴയ കടവുപാതയ്ക്കും ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പട്ടാമ്പിപ്പാലത്തിന്റെ കിഴക്കുഭാഗത്തുമുള്ള പുറംപോക്ക് ഭൂമി പ്രയോജനപ്പെടുത്തിയാണ് 4 കിലോമീറ്റർ നീളത്തിലുള്ള നിർദ്ദിഷ്ട പാർക്ക് പണിതിട്ടുള്ളത്. പ്രവേശന കവാടം, ഇരുഭാഗത്തും സംരക്ഷണ ഭിത്തികൾ, പുഴ കാണാവുന്ന വിധത്തിൽ പുഴയോര ഭിത്തിയിൽ കൈവരികൾ, പ്രഭാത സായാഹ്ന നടത്തത്തിനായുള്ള 240 മീറ്റർ നീളത്തിലുള്ള നടപ്പാത എന്നിവയെല്ലാം ആദ്യഘട്ടത്തിൽ പൂർത്തിയായതാണ്. രണ്ടാം ഘട്ടത്തിൽ ഇരിപ്പിടങ്ങൾ, തുറന്ന ജിംനേഷ്യം, കുട്ടികൾക്ക് കളിക്കുവാനും വിനോദത്തിനുമുള്ള ഉപകരണങ്ങൾ, ഓപ്പൺ തിയേറ്റർ, വായനയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കൽ എന്നിവയെല്ലാം നടപ്പാക്കുന്നുണ്ട്. ഇതിനാവശ്യമായ ഉപകരണങ്ങളും ഉടൻ ഇവിടെ എത്തിക്കും. പാർക്കിന്റെ ചുമരുകളിൽ വർണ്ണചിത്രങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മുഹമ്മദ് മോസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവൃത്തികൾ വിലയിരുത്താൻ ഇവിടെ എത്തി. രണ്ടാം ഘട്ട പ്രവൃത്തികൾ ഈ മാസത്തോടെ തന്നെ പൂർത്തിയാക്കി അടുത്ത മാസം പാർക്ക് തുറന്നു കൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മുഹമ്മദ് മോസിൻ എം എൽ എ പറഞ്ഞു. ഭാരതപ്പുഴയുടെ തീരത്ത് ഒരു പാർക്ക് എന്നത് യാഥാർത്ഥ്യമാവുകയാണ്. എം എൽ എ ഫണ്ടിൽ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് 90 ലക്ഷം രൂപ അനുവദിച്ചു. അതിൻ്റെ രണ്ടാം ഘട്ടത്തിന് 50 ലക്ഷം രൂപ രണ്ടാമതായി 2023-24 ഫണ്ടിലും അനുവദിച്ചു. ആ രണ്ട് ഘട്ടമായിട്ടാണ് ഇത് പൂർത്തീകരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം മുനിസിപ്പാലിറ്റി ഈ സ്ഥലം കയ്യേറ്റം ഒഴിപ്പിച്ച് തരികയും അതിൻ്റെ ഭാഗമായി എം എൽ എ ഫണ്ട് വെച്ചുകൊണ്ട് മറ്റുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ടാം ഘട്ടം കൂടി പൂർത്തീകരിക്കുമ്പോഴാണ് ഫുൾ ഫ്ലഡ്ജഡ് ആയിട്ടുള്ള ഒരു പാർക്ക് എന്നുള്ള നിലക്ക് ആളുകൾക്ക് വന്നിരിക്കാൻ കഴിയുന്ന ഇടമായി മാറുക. അപ്പോൾ ഈ രണ്ടാം ഘട്ടം നടക്കുന്ന വർക്കുകളിൽ പ്രധാനമായിട്ടും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഇവിടെ നമുക്കറിയാം എത്ര വെട്ടിക്കഴിഞ്ഞാലും ഇത് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ചെടികളൊക്കെ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇവിടെ ഇക്വിപ്മെൻറ്റ്സ് വരാൻ പോവുകയാണ്. അത്യാവശ്യം എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളടക്കമുള്ള ഇക്വിപ്മെൻറ്റ്സ് ആണ് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈനും കൂടി വരും. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം പട്ടാമ്പി ടൗണിൽ ഈ തിരക്കിൻ്റെ സമയത്ത് ഇവിടെ വന്ന് ഒന്ന് വിശ്രമിക്കാനുള്ളൊരു സ്ഥലം, അല്ലെങ്കിൽ ഒന്ന് ലൈഷർ ടൈം എന്നുള്ള നിലയ്ക്ക് ഇരിക്കാൻ, കുട്ടികൾക്ക് ഒരു പാർക്കിൻ്റെ സൗകര്യം കൂടി ഉണ്ടാവും, അത്യാവശ്യം കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുള്ള ഇക്വിപ്മെൻറ്റ്സ് കൂടി എം എൽ എ ഫണ്ടിൽ ഇവിടെ യാഥാർത്ഥ്യമാകും. അപ്പോൾ അത്യാവശ്യം വന്നിരിക്കാനും കുട്ടികളെ കൊണ്ടും കുടുംബമായി വന്നിരിക്കാനും കളിക്കാനൊക്കെ പറ്റുന്ന ഒരിടം എന്നുള്ള നിലക്കാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്യുന്നത്. ഭാരതപ്പുഴയിലെ മലിനീകരണം തടയുന്നതുൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് പട്ടാമ്പിയിൽ ടൗൺ പാർക്ക് ആരംഭിച്ചിട്ടുള്ളത്. പൂർണ്ണമായും എം എൽ എ ഫണ്ടിൽ നിന്നും ചെലവഴിക്കുന്ന പാർക്ക് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് പാർക്കിന് വേണ്ടി ഇവിടെ നടപ്പാക്കിയത്. പാർക്കിൽ സൗന്ദര്യവൽക്കരണ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഒരുക്കുന്നതെന്നും മുഹമ്മദ് മോസിൻ എം എൽ എ സൂചിപ്പിച്ചു. മിക്കവാറും അടുത്ത മാസം ആവുമ്പോഴേക്കും അത് നമുക്ക് ചെയ്യാൻ കഴിയും. ഈ മാസം ചെയ്യേണ്ടതാണ്, തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടാണ് അടുത്ത മാസത്തിലേക്ക് അത് മാറ്റേണ്ടി വന്നത്. എന്നിരുന്നാലും ഇതിന് വേണ്ട ഇക്വിപ്മെന്റ്സും മറ്റു കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് വരാൻ പോവുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു ഇടം എന്നുള്ള നിലയ്ക്ക് പട്ടാമ്പിയിൽ ഇതൊരു ഇടമായി മാറും. ഇത് ഇവിടെ വെച്ച് അവസാനിക്കുകയല്ല, ഇതുപോലെ ഓരോ ഗ്രാമപഞ്ചായത്തിലും സ്ഥലം, അതായത് പഞ്ചായത്തുകൾ നൽകുകയാണെങ്കിൽ അവിടെയൊക്കെ തന്നെ പാർക്കുണ്ടാക്കാൻ തയ്യാറാണെന്ന് ഗ്രാമപഞ്ചായത്തുകൾ അറിയിച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, സ്ഥിരസമിതി അധ്യക്ഷൻ പി വിജയകുമാർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും എം എൽ എക്കൊപ്പം പാർക്കിലെത്തിയിരുന്നു. പെരിങ്ങോട് ഹണി വെൽനസ് ക്ലിനിക്കും പൂവും പൂമ്പാറ്റയും കഷ്ടപ്പെടുന്നവർക്കൊരു കൈത്താങ്ങ് ജനകീയ സ്നേഹ കൂട്ടായ്മ കോതച്ചിറയും സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 14 വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന ക്യാമ്പിൽ സൗജന്യമായി പ്രമേഹം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ്, ലിവർ ഫംഗ്ഷൻ, പ്രഷർ എന്നിവയും തുടർന്ന് കണ്ണുരോഗ പരിശോധനകളും നടക്കും. പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ കണ്ണു പരിശോധിച്ച് കണ്ണട നിർദ്ദേശിക്കുന്നവർക്ക് മിതമായ നിരക്കിൽ കണ്ണടകൾ നൽകും. ഇതിനായി അഡ്വാൻസ് തുക നൽകി ബുക്ക് ചെയ്യാം. ക്യാമ്പ് പരിശോധനയ്ക്ക് വരുമ്പോൾ ഫോൺ നമ്പറും കൊണ്ടുവരണം. ക്യാമ്പിന് വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകും. കുമരനെല്ലൂരിൽ കാട്ടുപന്നികളുടെ ഉപദ്രവം മൂലം കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിൽ കർഷകർ. 10 ഏക്കർ പാടത്തേക്കായി നട്ടുവളർത്തിയ ഞാറ് പന്നികൾ വ്യാപകമായി നശിപ്പിച്ചു. കുമരനെല്ലൂർ പാടശേഖരത്തിലെ കർഷകർക്കാണ് ദുർഗതി. ഉമ്മയിനത്തിൽപ്പെട്ട മുളച്ച നെൽച്ചെടികളാണ് കാട്ടുപന്നികൾ കൂട്ടമായി എത്തി നശിപ്പിച്ചത്. തുടർന്ന് കർഷകർ പന്നികളെ പേടിച്ച് തങ്ങളുടെ വീടിന്റെ വാർപ്പിന് മുകളിലായി സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് ഇപ്പോൾ ഞാറ് മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. 75 ദിവസം പ്രായമായ നെൽച്ചെടികളും പന്നികൾ നശിപ്പിച്ചു. ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിട്ടും പന്നികളെ പിടിക്കാൻ ഫണ്ടില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്ന് കർഷകർ പറഞ്ഞു. ഇതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് പല കർഷകരും. പ്രതിസന്ധികളെ തരണം ചെയ്ത് കുമരനെല്ലൂർ പാടശേഖരത്തിൽ വാക്ക് ബിഹൈൻഡർ യന്ത്രസഹായത്താൽ അവസാന പ്രതീക്ഷയെന്നോണം വീണ്ടും നടീൽ പ്രവൃത്തികൾ കർഷകർ ആരംഭിച്ചു.
കൃഷിഭവനുകളിൽ നിന്ന് ലഭിച്ച ഉമനെൽവിത്ത് മുളയ്ക്കാതിരുന്നതും ഇതിനിടെ കർഷകർക്ക് പ്രതിസന്ധിയായിരുന്നു. പിന്നീട് കർഷകർ കിലോഗ്രാമിന് 48 രൂപ വില കൊടുത്ത് പുറത്തുനിന്ന് വിത്ത് വാങ്ങിയാണ് കൃഷി ഇറക്കിയത്. ഇത്തരം 100,000 പ്രതിസന്ധികൾ തരണം ചെയ്ത് കർഷകർ നടീൽ പൂർത്തിയാകുമ്പോൾ പടിഞ്ഞാറൻ ഭാഗത്ത് മഴ വിട്ടുനിൽക്കുന്നതും ഇറിഗേഷൻ സൗകര്യം ലഭ്യമല്ലാത്തതുമെല്ലാം കർഷകരെ വലയ്ക്കുകയാണ്. സിസിടിവി ന്യൂസ് തൃത്താല. ബാലസംഘം തൃത്താല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പ്രവർത്തക കൺവെൻഷനും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ബാലസംഘം ജില്ലാ കമ്മിറ്റി ജോയിന്റ് കൺവീനർ സി സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ശ്രീലക്ഷ്മി അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം ഒ രാജൻ മാസ്റ്റർ, ഏരിയ കൺവീനർ കെ രമണി ടീച്ചർ, ജോയിന്റ് കൺവീനർ പ്രമോദ് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ കലാമേളകളിൽ മികച്ച സ്ഥാനങ്ങൾ കൈവരിച്ച ബാലസംഘം കൂട്ടുകാരെയും സ്ഥിരം കലാസമിതി അംഗം പ്രവർത്തകരെയും ചടങ്ങിൽ അനുമോദിച്ചു. ജ്യോതി റാവു ഫുലെ പുരസ്കാരം നേടിയ സി സച്ചിദാനന്ദനെ ആദരിച്ചു. ഇതോടെ നിലയോര വിശേഷങ്ങൾ സമാപിക്കുന്നു. നമസ്കാരം.